സാർ, ഇപ്പം ലോക കേരള മഹാസഭയുടെ മൂന്നാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനത്തെക്കുറിച്ച് സാർക്ക് എന്താണ് പറയാനുള്ളത്? ഇത് വളരെ നല്ലൊരു സംരംഭമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സർക്കാർ സംഘടിപ്പിക്കുന്നതല്ല, സ്വകാര്യ സംഘടനകൾ, പ്രവാസി സംഘടനകൾ ഒരുമിച്ച് വർഷത്തിലൊരിക്കലോ രണ്ട് വർഷത്തിലൊരിക്കലോ ഇത്തരം സമ്മേളനങ്ങൾ നടത്താറുണ്ട്. വിശ്വ ആന്ധ്ര സമ്മേളനം, വിശ്വ തമിഴ് സമ്മേളനം. അപ്പോൾ ഈ പ്രവാസി സംഘടനകൾ ഒത്തുചേരാനുള്ള ഒരു വേദിയെന്ന നിലയിൽ ഇത് വളരെ നല്ല സംരംഭമാണ്. കാരണം അവരുടെ പല പ്രശ്നങ്ങളും നമ്മൾ അറിയുന്നില്ല. പ്രസംഗത്തിൽ സൂചിപ്പിക്കേണ്ടായി, ഒരു പക്ഷേ സാഹിത്യകാരന്മാരുടെ കുറവ് ഈ മേഖലയിൽ വളരെ വന്നിട്ടുണ്ട്. പണ്ട് കാലത്ത് ആൾക്കാർ ഈ ഒരു പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നത് അതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതായത് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന പ്രവാസികളുടെ മറ്റ് ധനം ഇങ്ങോട്ട് ഒഴുകുന്നതുകൊണ്ടാണെങ്കിലും നമ്മുടെ ചേതനയിൽ, നമ്മുടെ കോൺഷ്യസ്നെസ്സിൽ അവർ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സാഹിത്യത്തിൽ ഇവരധികം കാണാത്തത്. അപ്പം ഇത്തരം സമ്മേളനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വേദികൾ ഒരു ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലെ സമ്മേളനങ്ങളെക്കാൾ എന്ത് വ്യത്യസ്തമാണ് ഈ ഒരു വർഷത്തെ സമ്മേളനങ്ങൾ സാറ് കാണുന്നത്? ഞാൻ കഴിഞ്ഞ രണ്ട് സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രധാന ന്യൂസ് വാല്യൂ ഉള്ള ഐറ്റം പ്രതിപക്ഷം ബോയ്ക്കോട്ട് ചെയ്തു എന്നുള്ളതാണ്. എനിക്കറിയില്ല കഴിഞ്ഞ സമ്മേളനത്തിൽ അവർ പങ്കെടുത്തിരുന്നോ എന്നറിയില്ല. കഴിഞ്ഞാലും പങ്കെടുത്തിരുന്നു ഒരു പക്ഷേ. അപ്പോൾ അതാണ് ഒരു പ്രധാന വ്യത്യാസം. ഇതുപോലെ പ്രവാസികൾക്ക് ഇത്തരം ഒരു സമ്മേളനങ്ങൾ എത്രത്തോളം ആയിരിക്കും ഗുണം ചെയ്യുക? തീർച്ചയായിട്ടും അവർ ഇത് അവർക്ക് ഗുണം ചെയ്യുമെന്നാണ് അവർ കാണുന്നത്. കാരണം വളരെയധികം യാത്രാ ചെലവ് ചെയ്തിട്ടാണ് അവർ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെന്ന് അവർ കരുതുന്നുണ്ടാവും.